ഹായ് സുഹൃത്തുക്കളെ, ഇന്നുണ്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതെല്ലാവർക്കും ഒന്ന് കാണിക്കുകയാണ്. അത് കാണുന്നതിന് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞാൻ ആ പറഞ്ഞ വീഡിയോ. എല്ലാവർക്കും കാണാനായിട്ടാണ്. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? പൊന്നാങ്കണ്ണി ചീര. ഇതാണ് പൊന്നാങ്കണ്ണി ചീര. ഇതിന് തമിഴ്നാടും പാലക്കാടൊന്നും പോകണ്ട. മണ്ണാർക്കാട് കച്ചേരിപ്പറമ്പിൽ വന്നാൽ മതി. എൻ്റെ നാട്ടിൽ ആർക്ക് വേണമെങ്കിലും ഇതാ ഫ്രീ ആയിട്ട് ഇത് കിട്ടും. ആർക്ക് വേണമെങ്കിലും തരാം. നല്ല ഔഷധമുള്ള ഒരു ചീരയാണിത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്ന ആ ചീര. ഓക്കെ, വേണ്ട ഒരു കമൻറ്റിലൂടെ അറിയിക്കൊണ്ടു. ശരി എന്നാൽ.